എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ചാനലിലേക്ക് സ്വാഗതം. ചില മൊബൈൽ ഫോണിൻ്റെ വോളിയം അപ്പ് ആൻഡ് ഡൗൺ ബട്ടണോ പവർ ബട്ടണോ വളരെ ഹാർഡായിട്ട് പ്രസ് ചെയ്താൽ മാത്രമേ അത് വർക്ക് ആവത്തുള്ളൂ. അങ്ങനെയുള്ള മൊബൈൽ ഫോണിൻ്റെ ബട്ടൺ ഒന്ന് റിപ്പയർ ചെയ്ത് നോക്കാം. ഇത് അസ്യൂസിൻ്റെ സെൻഫോൺ മാക്സ് ആണ്. ഇതിൻ്റെ വോളിയം ഡൗൺ ബട്ടൺ ശരിക്കും ഹാർഡായിട്ട് പ്രസ് ചെയ്താൽ മാത്രമേ വർക്ക് ആവുന്നുള്ളൂ. ഇത് നമുക്ക് റിപ്പയർ ചെയ്ത് നോക്കാം. നമുക്കിതിൻ്റെ മെമ്മറി കാർഡും സിമ്മും ആദ്യം ഊരിയെടുക്കാം. പിന്നെ എല്ലാ സ്ക്രൂ അഴിക്കാം. അങ്ങനെ നമ്മൾ ബാക്കിലെ കേസ് അഴിച്ചു. ഇനി നമുക്ക് വോളിയം ബട്ടൻ്റെ ആ ചെറിയ പാനൽ അഴിച്ച് മാറ്റണം. അപ്പോൾ അതിൻ്റെ ആ ബോർഡിലേക്ക് ഉപയോഗിക്കുന്ന കണക്ഷൻ്റെ അവിടെ ഒരു ലോക്ക് ഉണ്ട്. ആ ലോക്ക് അത് മുകളിലേക്ക് അതുപോലെ എടുക്കുക. എന്നിട്ട് ആ കണക്ഷൻ പയ്യെ വിടിച്ചെടുക്കുക. എന്നിട്ട് പയ്യെ പൊക്കിയെടുക്കുക. ഇനി നമുക്ക് ആ വോളിയം പാനലിൻ്റെ അവിടെ ഒരു ഇൻസുലേഷൻ പോലെ ഒരു സംഭവമുണ്ട്. അത് നമുക്ക് പയ്യെ അഴിച്ചെടുക്കാം. ഇത് കംപ്ലൈൻറ്റ് വരാൻ മെയിൻ കാരണം എന്ന് പറയുന്നത് ഇതിൻ്റെ അകത്ത് ക്ലാവ് പിടിച്ചിട്ടുണ്ടാവും. അപ്പോൾ അത് നമ്മൾ ഒരു ബ്ലേഡ് ഉപയോഗിച്ച് നമുക്ക് ചിരണ്ടി കളയാം. നമ്മളിത് അഴിച്ചെടുക്കുമ്പോൾ ഇൻസുലേഷൻ ടൈപ്പിൻ്റെ ആ ഭാഗത്തുള്ള ആ ചെറിയ പീസ് ഉണ്ടല്ലോ, അത് നമ്മൾ അതിൽ നിന്ന് റിമൂവ് ചെയ്യാതിരിക്കുന്നതാവും നല്ലത്. കാരണം തിരിച്ചു വെക്കുവാൻ എളുപ്പം അതായിരിക്കും. പക്ഷേ റിമൂവ് ആയിപ്പോയി കഴിഞ്ഞാൽ നമുക്ക് തിരിച്ച് വെക്കാൻ ചെറിയ പ്രയാസം വരും. കറക്റ്റ് പൊസിഷനല്ല വെക്കുന്നതെങ്കിൽ കംപ്ലൈൻ്റ് ആവും. ഇനി നമുക്ക് ബ്ലേഡ് എടുത്ത് ആ രണ്ട് ഭാഗവും ചെറുതായിട്ടൊന്ന് ചിരണ്ടി ക്ലാവ് കളയാം. അതിനുശേഷം നമുക്ക് പഴയതുപോലെ തന്നെ സെറ്റ് ചെയ്ത് വെക്കാം. ഇനി നമുക്ക് ആ പാനൽ മൊബൈലിൻ്റെ ബോർഡിലേക്ക് കണക്ട് ചെയ്യാം. കണക്ട് ചെയ്യുന്നത് അങ്ങനെ വെച്ചതിന് ശേഷം കറുത്ത ചെറിയ ലോക്ക് താഴേക്ക് പ്രസ് ചെയ്ത് കൊടുക്കാം.
ഇനി നമുക്ക് മൊബൈൽ ഫോൺ പഴയതുപോലെ തന്നെ സെറ്റ് ചെയ്ത് വെക്കാം. നമുക്കതൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. പഴയതിനേക്കാളും സ്മൂത്തായിട്ട് വർക്കാവുന്നുണ്ട്. ഇനി നമുക്ക് ആ സ്ക്രൂ എല്ലാം ഇട്ട് ടൈറ്റാക്കി ക്ലോസ് ചെയ്യാം. ഇനി നിങ്ങളുടെ അടുത്ത് പഴയ മൊബൈൽ ഫോണാണ് ഇതുപോലെ കംപ്ലൈൻ്റ് ആയിട്ടുള്ളതുണ്ടെങ്കിൽ ഇതുപോലെ അഴിച്ചെടുക്കാം. അതിനുശേഷം ഏത് കീ ആണോ കംപ്ലൈൻറ്റ് അത് നോക്കുക. ഈ വൈറ്റ് ഭാഗം ഒരു ബ്ലേഡ് ഉപയോഗിച്ച് നമുക്കത് രണ്ടാക്കാം. അതിനുശേഷം ഏതിനാണ് കംപ്ലൈൻറ്റ് ഉള്ളത് നോക്കി ആ കീയുടെ ബട്ടൻ്റെ ഭാഗം ഇതുള്ള ക്ലാവ് ചിരണ്ടി കളയുക. അതിനുശേഷം അതുപോലെ തന്നെ സെറ്റ് ചെയ്ത് വെക്കുക. അത് ഇതുപോലെ തന്നെ വർക്കാവുന്നതാണ്. ഈ ഫോൺ കംപ്ലൈൻ്റ് ഇല്ലാത്തതാണ്, ജസ്റ്റ് നിങ്ങളെ കാണിക്കാൻ വേണ്ടി മാത്രം അഴിച്ചതാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. പുതിയ വീഡിയോകൾ ലഭിക്കുന്നതിനായി സബ്സ്ക്രൈബ് ചെയ്യുക. താങ്ക് യു ഫോർ വാച്ചിങ്.